ജീസസ്, ഇതൊക്കെ സിനിമയിലും ടിവിയിലും ഞാൻ കണ്ടിട്ടുള്ളൂ. ഓർക്കുമ്പോഴെനിക്ക് കയ്യും കാലും വിറയ്ക്കുക. യു ആർ ഓൾവേസ് ഫൈൻ. പക്ഷെ നീ മാത്രമല്ല ഈ വീട്ടിലുള്ളത്. കൂടുതൽ ആർഗ്യുമെന്റ്സ് ഒന്നും വേണ്ട. യു ആർ ഗോയിങ് ടു ഇന്ത്യ. എന്ത് പറഞ്ഞാലും ഇന്ത്യ ഇന്ത്യ. 10-25 കൊല്ലമായിട്ട് നിന്റെ ഡാഡി കഷ്ടപ്പെട്ടുണ്ടാക്കിയ നല്ല പേരാ. നീയായിട്ടത് ജോ പറയുന്നത് അങ്ങ് കേട്ടാ മതി. ഒരു ഹവായി ഇല്ലെന്ന് പറഞ്ഞില്ലേ? നീ ഇന്ത്യയിലോട്ട് തന്നെ പോകും. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? So irritating. മമ്മ പറയുന്നത് എന്താണ് തെറ്റ്? പിന്നെ അവൾ എങ്ങനെ റിയാക്ട് ചെയ്യണം? Dad, I know the situation, but അത് തന്നെയാണ് മോനെ ഞാനും പറയുന്നത്. നീ സിറ്റുവേഷൻ മനസ്സിലാക്കണം. 2 വയസ്സേ